ചുമ. ഹലോ, ഒരു പൈനാപ്പിൾ ജ്യൂസ് വേണമായിരുന്നേ. ഓക്കെ. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിന്നലെ പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്തതെന്ന്. പൈനാപ്പിളിൻ്റെ അകത്ത് ഇപ്പം എനിക്ക് വന്നില്ലേ ചുമയെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, ബ്രോമലൈൻ. ഇറ്റ്സ് എൻ എൻസൈം. അതിനകത്ത് ആൻറ്റി ഇൻഫ്ലമേറ്ററിയും അതുപോലെ തന്നെ മ്യൂക്കസ് തിന്നിങ്ങും പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ഫസ്റ്റ് സ്റ്റേജിലൊക്കെയുള്ള ചുമയ്ക്കൊക്കെ ഒരു അത്യാവശ്യം നല്ല ഹോം റെമഡിയായി നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് പൈനാപ്പിൾ ജ്യൂസ്. അതുകൂടാതെ വിറ്റമിൻ സി നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക്, നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കൽപ്പുള്ള ഒരെണ്ണമാണ് വിറ്റമിൻ സി. അതുകൊണ്ടാണ് പൈനാപ്പിൾ ജ്യൂസ് ഈ ചെറിയ പനി, ജലദോഷം, ചുമ എന്നിവയ്ക്കൊക്കെ നല്ലതാണെന്ന് പറയപ്പെടുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഫസ്റ്റ് സ്റ്റേജ് തുടക്കത്തിലൊക്കെയുള്ള ചുമക്കൊക്കെയാണ് നല്ലത്. കൂടിപ്പോയിട്ട് നമ്മളിതിൽ ഒതുങ്ങി നിർത്തിയിട്ട് കാര്യമില്ല. ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുക്കേണ്ട സന്ദർഭങ്ങൾ നമ്മളത് എടുക്കുക തന്നെ ചെയ്യണം. So this is Dr. Malavika from Laz Medical Center and thank you for watching.